നമസ്കാരം. അഗാരിക്കസ് മലയാളത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കാറ്റിൽ ഡിസീസ്. അതിനെക്കുറിച്ചിട്ടുള്ള MCQs ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ഡിസീസ് കോസ്ഡ് ബൈ ദ ബാക്ടീരിയം ഡെർമാറ്റോഫിലസ് കോംഗോലെൻസിസ് ലീഡ്സ് ടു സ്കിൻ ഇൻഫെക്ഷൻസ് ആൻഡ് ഹെയർ ലോസ് ഇൻ കാറ്റിൽ? ആൻസർ ഓപ്ഷൻസ്. ഓപ്ഷൻ എ dermatophilosis, option B actinomycosis, option B babesiosis, option D leptospirosis. Correct answer option A dermatophilosis. Second question, what disease caused by the bacterium Histophilus somni leads to respiratory symptoms, septicemia and reproductive problems in cattle? Answer options. Option A histophilosis, option B dermatophilosis, option C leptospirosis, option D bovine pyometra. Correct answer option A ഹിസ്റ്റോഫിലോസിസ്. ഹിസ്റ്റോഫിലോസിസിനെ TEME ത്രോംബോ എംബോളിക് മെനിഞ്ചനോ എൻസെഫലൈറ്റിസ് എന്നും കൂടി ഇത് അറിയപ്പെടുന്നുണ്ട് ഈ ഡിസീസ്. തേർഡ് ക്വസ്റ്റ്യൻ, വിച്ച് ഡിസീസ് കോസ്ഡ് ബൈ ദ ബാക്ടീരിയം ക്ലോസ്ട്രീഡിയം ഹീമോലൈറ്റിക്കം ലീഡ്സ് ടു സഡൻ ഡെത്ത് ആൻഡ് വൈഡ് സ്പ്രെഡ് ഹെമറേജ് ഇൻ കാറ്റിൽ? ആൻസർ ഓപ്ഷൻസ്. ഓപ്ഷൻ എ ബൊവൈൻ നെക്രോട്ടിക് ഹെപ്പറ്റൈറ്റിസ്, ഓപ്ഷൻ ബി bacillary hemoglobinuria, option C blue tongue disease, option D actinomycosis. Correct answer option B bacillary hemoglobinuria. ഇതൊരു അക്യൂട്ട് ഡിസീസ് ആണ്. മെയിൻ ആയിട്ട് ഈ ഡിസീസ് കാണുന്നത് കാറ്റിൽസിലാണ്. ഒപ്പം തന്നെ ഷീപ്സിലും ഡോഗ്സിലും ഹോഴ്സിലും പിഗ്സിലും ഇവ കാണും. ഇതിന് മറ്റൊരു പേര് റെഡ് വാട്ടർ ഡിസീസ് എന്നാണ്. കാരണം ഈ ഡിസീസ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കാറ്റിൽസിന്റെ യൂറിനിലെ റെഡ് കളർ ഉണ്ടായിരിക്കും, അതായത് ഹീമോഗ്ലോബിന്റെ പ്രസൻസ് ഉണ്ടായിരിക്കും അർത്ഥം. ഫോർത്ത് ക്വസ്റ്റ്യൻ, വാട്ട് ഡിസീസ് കോസ്ഡ് ബൈ ദ ബാക്ടീരിയം ബാസിലസ് ആന്ത്രാസിസ് ലീഡ് ടു സഡൻ ഡെത്ത് ആൻഡ് ബ്ലഡി ഡിസ്ചാർജ് ഫ്രം നാച്ചുറൽ ഓപ്പണിംഗ് ഇൻ കാറ്റിൽ? ആൻസർ ഓപ്ഷൻസ്. ഓപ്ഷൻ എ ആന്ത്രാക്സ്, ഓപ്ഷൻ ബി ബ്ലാക്ക് ലെഗ്, ഓപ്ഷൻ സി actinomycosis, option D babesiosis. Correct answer option A anthrax. ഗ്രാം പോസിറ്റീവ് ആയിട്ടുള്ള റോഡ് ഷേപ്പുള്ള ബാസിലസ് ആന്ത്രാസിസ് ആണ് ആന്ത്രാക്സിന് കാരണം. ഈ ബാക്ടീരിയ കോമൺ ആയിട്ട് കാണുന്നത് സോയിലാണ്. സോയിലൂടെയാണ് ഇത് ആനിമൽസിൽ എത്തുന്നത്. മെയിൻ ആയിട്ട് ഡൊമസ്റ്റിക്കും വൈൽഡ് ആനിമൽസിലാണ് എത്തുന്നത്. ഈ ഇൻഫെക്റ്റഡ് ആയ ആനിമൽസിൽ നിന്നാണ് ഹ്യൂമൻസിലോട്ട് ആന്ത്രാക്സ് കടന്നു വരുന്നത്. ഫിഫ്ത് ക്വസ്റ്റ്യൻ, വിച്ച് ഡിസീസ് കോസ്ഡ് ബൈ ദ ബാക്ടീരിയം എസ്കറേഷ്യ കോളൈ ലീഡ് ടു എൻഡ്രൈറ്റിസ് ആൻഡ് സെപ്റ്റിസീമിയ ഇൻ യങ് കാവ്സ്? ആൻസർ ഓപ്ഷൻസ്. ഓപ്ഷൻ എ നിയോനറ്റൽ കാഫ് ഡയറിയ, ഓപ്ഷൻ ബി സാൽമനല്ലോസിസ്, ഓപ്ഷൻ സി കോളിബാസിലോസിസ്, ഓപ്ഷൻ ഡി bovine necrotic hepatitis. Correct answer option A neonatal calf diarrhea. Enterotoxigenic E. coli അതല്ലെങ്കിൽ ETEC ഇവ വഴി ഉണ്ടാകുന്ന നിയോനറ്റൽ കാഫ് ഡയറിയ ആണ് പശുക്കുട്ടികളിലെ എൻഡ്രൈറ്റിസിനും സെപ്റ്റിസീമിയയ്ക്കും കാരണം. പശുക്കുട്ടികൾ കഴിക്കുന്ന കൊളസ്ട്രത്തിന് ആവശ്യത്തിന് ആന്റിബോഡി ഉണ്ടെങ്കിൽ ഈ അവസ്ഥയിൽ നിന്ന് അവർ തരണം ചെയ്യുന്നതാണ്. പക്ഷെ ആന്റിബോഡി ഇല്ലാതെ വരുമ്പോഴാണ് ഈ ഡിസീസ് ഒക്കെ അവരെ കൂടുതൽ ഇൻഫെക്ട് ചെയ്യുന്നത്. സിക്സ്ത് ക്വസ്റ്റ്യൻ, വാട്ട് ഡിസീസ് കോസ്ഡ് ബൈ ബാക്ടീരിയം കോർണിബാക്ടീരിയം സ്യൂഡോ ട്യൂബർകുലോസിസ് ലീഡ്സ് ടു ആബ്സസിസ് ഇൻ സൂപ്പർഫിഷ്യൽ ലിംഫ് നോഡ് ഇൻ കാറ്റിൽ? ആൻസർ ഓപ്ഷൻസ്. ഓപ്ഷൻ എ കാഷ്യസ് ലിംഫാഡിനൈറ്റിസ്, ഓപ്ഷൻ ബി bovine necrotic hepatitis, option C actinomycosis, option D blue tongue disease. Correct answer
Option A, caseous lymphadenitis. 7th question. What disease caused by the bacterium Yersinia enterocolitica leads to enteritis, septicemia, and abortion in cattle? Answer options. Option A, Yersiniosis. Option B, babesiosis. Option C, colibacillosis. Option D, actinomycosis. Correct answer. Option A, Yersiniosis. യെഴ്സീനിയോസിന് കാരണമാകുന്ന യെഴ്സീനിയ എൻട്രോകോളിറ്റിക്ക ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ആണ്. ഈ ബാക്ടീരിയ വഴിയായിട്ടാണ് അക്യൂട്ട് ഡയേറിയ, മെസെൻട്രിക് അഡിനൈറ്റിസ് മുതലായ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. 8th question. Which disease caused by the bacterium Cornybacterium bovis leads to inflammation of the eyes cornea and is commonly known as pink eye? Answer options. Option A, infectious bovine keratoconjunctivitis. Option B, babesiosis. Option C, colibacillosis. Option D, actinomycosis. Correct answer. Option A, infectious bovine keratoconjunctivitis. 9th question. What disease caused by the bacterium Menemia hemolytica leads to severe respiratory symptoms and is commonly known as? Answer options. Option A, menihemiosis. Option B, babesiosis. Option C, colibacillosis. Option D, actinomycosis. Correct answer. Option A, menihemiosis. ഇതിന് പറയുന്ന വേറൊരു പേരാണ് ഷിപ്പിംഗ് ഫീവറും ന്യൂമോണിക് പാസ്റ്റലോസിസും. ഈ രണ്ടു പേരിലും കൂടി ഈ അസുഖം അറിയപ്പെടുന്നുണ്ട്. നമ്മൾ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിനേഷന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ കോഴ്സ് നടത്തുന്നുണ്ട്. 1600 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുക. ഗൂഗിൾ ക്ലാസ് റൂം വഴിയായിട്ടായിരിക്കും ഈ ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.